വന്യജീവിയുടെ കാൽപ്പാട് പരിശോധിക്കാനെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാരും കോൺഗ്രസ് നേതാക്കളും ചേർന്ന് തടഞ്ഞുവെച്ചു. കണ്ണൂർ അടക്കാത്തോട് ഹമീദ് റാവുത്തർ കോളനിയിലാണ് സംഭവം. കണ്ണൂർ അടക്കാത്തോട് ഹമീദ് റാവുത്തർ കോളനിയിൽ വന്യജീവിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടതിനെ തുടർന്നാണ് പ്രദേശവാസികൾ വനപാലകരെ വിവരമറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണത്തന സെഷൻസ് ഫോറസ്റ്റിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സജിത്തും രണ്ട് വാച്ചർമാരും സംഭവസ്ഥലത്തെത്തി കാൽപ്പാടുകൾ പരിശോധിക്കുകയും ചെയ്തു. കാൽപ്പാടുകൾ പരിശോധിച്ച് മടങ്ങുമ്പോഴായിരുന്നു നാട്ടുകാരും കോൺഗ്രസ് നേതാക്കളും ചേർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരി രാമച്ചി മേഖലകളിൽ ദിനംപ്രതി എന്നോണം കടുവയെയും പുലിയെയും കാണുന്ന സാഹചര്യത്തിൽ കർഷകർക്ക് റബ്ബർ ടാപ്പിംഗ് നടത്താനും കശുവണ്ടി ശേഖരണം നടത്താനും സാധിക്കുന്നില്ലെന്നും ഇതിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. ഞങ്ങൾ ശാന്തിഗിരിയിൽ കഴിഞ്ഞ ദിവസം കുറെ ആയി കടുവ കാണും. ഇന്നലെ ഇവിടെ കടുവ കണ്ടു. ഇത്രയും ആളുകളും ഇത്രയും കുടുംബങ്ങളും താമസിക്കുന്ന ഒരു സ്ഥലത്ത് പിള്ളേർ സ്കൂളിൽ പോകണം, ഇത് എന്തെങ്കിലും വന്ന് കഴിഞ്ഞിട്ട് ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് നിങ്ങളോട് കൂട് വെച്ച് പിടിച്ചിട്ട് കാര്യമുണ്ടോ? അവരിവിടെ അവരിവിടെ വന്നിട്ട് ഞങ്ങളോട് പറയണോ പ്രശ്നം പരിഹരിക്കാം, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാം, അല്ലെ ഞങ്ങൾ ഇപ്പോ ഡിഎഫ്ഒനെ വിളിക്കാം. ഇവർക്ക് ഡിഎഫ്ഒനെ വിളിക്കാൻ പറ്റത്തില്ല സാറേ, അതിനൊക്കെ അതിന്റേതായ ഇതുണ്ട്. അപ്പൊ പിന്നെ ഈ മേലുദ്യോഗസ്ഥര് പിന്നെ എല്ലാ സ്ഥലത്തും ചെല്ലണമെന്ന് പറഞ്ഞാല് പിന്നെ അത് പിന്നെ കീഴുദ്യോഗസ്ഥരുടെ ആവശ്യമില്ല. അല്ല എന്നാ പിന്നെ ഇവർക്ക് തീരുമാനം എടുക്കാൻ അധികാരം കൊടുക്കുക, ഇവർക്ക് തീരുമാനം എടുക്കാൻ അധികാരം കൊടുക്കുക. തുടർന്ന് വനപാലകർ പോലീസിനെയും സെഷൻസ് ഫോറസ്റ്റ് ഓഫീസർ സി കെ മഹേഷിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് കേളകം SHO പ്രവീൺ കുമാറും സബ് ഇൻസ്പെക്ടർ മിനിമോളും സംഭവസ്ഥലത്തെത്തി. കോൺഗ്രസ് നേതാക്കളും നാട്ടുകാരുമായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. തുടർന്ന് കൊട്ടിയൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സുധീർ നാരോത്തുമായി ഫോണിൽ സംസാരിക്കുകയും കാൽപ്പാടുകൾ കണ്ട സ്ഥലത്ത് ക്യാമറകൾ സ്ഥാപിക്കാനും രാത്രികാലങ്ങളിൽ പട്രോളിംഗ് നടത്താമെന്നും ഉറപ്പു നൽകിയതോടെയാണ് തടഞ്ഞുവെച്ച വനപാലകരെ വിട്ടയച്ചത്. കേരള വിഷൻ ന്യൂസ്, കണ്ണൂർ. തിരുവനന്തപുരം നെടുമങ്ങാട് യുവാവിന്റെ തല വെട്ടി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. കരക്കുളം സ്വദേശി നാസിമിനെയാണ് അരുവിക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി പ്രതി മാരകായുധങ്ങളുമായി വീട്ടിൽ